നമുക്ക് ഒരു രഹസ്യം വെളിപ്പെടുത്താനുണ്ട്. ഈ പറഞ്ഞത് നമ്മുടെ ജയൻ സാറിന്റെ ആ ഒരു കോൺട്രവേഴ്സി, അതിനടുത്ത് ഇതുവരെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതെന്തായിരുന്നു സംഭവം? ഈ പറഞ്ഞ വ്യക്തിയെ ഞാൻ ആദ്യമായി കാണുന്നത് ഈ പറഞ്ഞ ജയൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ മകനാണെന്ന് പറഞ്ഞ് വാർത്ത വന്ന ശേഷം ഞങ്ങൾ ഇവരുടെ മകൻ അമ്മയുടെ പേരിൽ അമ്മയെ പ്രതിയാക്കി കേസ് കൊടുക്കുമായിരുന്നു. അമ്മ പറയണം എൻ്റെ അച്ഛൻ ആരാണെന്നാണ്. അതൊരു വളരെ ബുദ്ധിയായിട്ടാണ് അവർ ചെയ്തത്. അപ്പം നമുക്ക് അതിനകത്ത് നമുക്ക് കള്ളത്തരം ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യാം, നമുക്ക് വേണം മാറി നിൽക്കാം, ഉണ്ടായിരിക്കാം. ഞങ്ങൾ ചെയ്തത് അതിൽ കക്ഷി കയറുന്നു. ഞങ്ങളതിൽ കക്ഷി കയറുന്നിട്ട് ഞങ്ങൾ നമ്മുടെ വക്കീൽ ഒന്നേ പറഞ്ഞുള്ളൂ, തെളിവുകൾ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്ന് വെച്ചാൽ അയാൾക്ക് ഇപ്പോൾ ഒരു 50 വയസ്സ് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അന്നത്ര പ്രായം അറിയാമല്ലോ. അപ്പം വല്യച്ഛൻ മരിച്ച ആ സമയത്ത് അയാൾക്ക് നല്ലൊരു പ്രായമുണ്ട്, 10, 12, 13 വയസ്സുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അന്ന് വരെ ഇല്ലാത്തൊരു കഥ, അതിന് മുമ്പ് വേറെ പല പേരിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അയാളെ ഈ അവസരത്തിൽ പറയാൻ പാടില്ല, കാരണം നമ്മൾ ചില ആൾക്കാരെ പറയുമ്പോൾ അവർ ഒന്നും കൂടി വലിയ ആളാവുക, അവർക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കും ശ്രദ്ധിക്കപ്പെടുന്ന ആഗ്രഹിക്കുന്നത്. അപ്പം ഈ പറഞ്ഞ വ്യക്തിയുടെ ഈ കേസ് കോടതി വരികയും ഈ കേസ് കോടതി തെളിവുകൾ ഹാജരാക്കാൻ പറഞ്ഞപ്പോ ഇയാളുടെ ഒന്നുമില്ല. ഇയാളുടെ ഉള്ളത് ഇയാളുടെ ഒറിജിനൽ അച്ഛന്റെ പേരാണ്, രാമകൃഷ്ണ ആശാരി എന്നയാളുടെ പേരാണ്. എന്നിട്ട് കോടതി ഈ കേസ് തള്ളാൻ കാരണം ഇയാൾ കോടതി ഹാജരാവുന്നില്ല. കോടതി വിളിക്കുമ്പോഴൊന്നും ഇവർ വരത്തില്ല, അങ്ങനെ കോടതി തള്ളിയ കേസാണ്.